പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമത്തിൽ സ്നേഹം നിറഞ്ഞ വന്ദനം. എങ്ങനെയിരിക്കുന്നു? കർത്താവായ യേശു നിങ്ങളോട് കരുണയും സ്നേഹവും ഉള്ളവനാകുന്നു. നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നതുകൊണ്ടാണ് ദിവസവും നിങ്ങളോട് സംസാരിക്കുന്നത്. നീ പരിഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട, ഈ വഴിയിലൂടെ നോക്കണം, ഞാൻ കൂടെയുണ്ട്. എന്തിനാണ് ദിവസവും സംസാരിക്കുന്നത്? നമ്മോട് സ്നേഹവും നമ്മോട് കരുതലുമുള്ള ദൈവമാണ്. നിങ്ങളെ അവൻ അതിയായി സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നെന്താണ് പറയുന്നതെന്നറിയാമോ? ആവർത്തന പുസ്തകം 31:8 യഹോവ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, പരിഭ്രമിക്കുകയുമരുത്. ദൈവം പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, നീ ഭയപ്പെടേണ്ട, പരിഭ്രമിക്കുകയും വേണ്ട. ഏതോ ഒരു കാര്യം നിന്നെ പേടിപ്പിക്കുന്നു, ഒരു കാര്യം നിന്റെ മനസ്സിനെ പരിഭ്രമിപ്പിക്കുന്നു. ഭയത്തിന്റെ മൂർധന്യസ്ഥിതിയാണ് പരിഭ്രമം. തുടക്കത്തിൽ പെട്ടെന്നൊരു പേടിയുണ്ടാകും. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഭയത്തിന് സ്ഥലം കൊടുക്കുമ്പോൾ മനസ്സിലത് ഒരു പരിഭ്രമം ഉണ്ടാക്കും. നിന്റെ ജീവിതത്തിൽ പരിഭ്രമവും ഭയവും ഉണ്ടാവാൻ പാടില്ല എന്ന് ദൈവം പറയുന്നു. അതെന്താ? ഞാൻ നിന്റെ കൂടെയില്ലേ? ഞാൻ നിന്നെ കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. ഭയപ്പെടാതിരിപ്പാൻ ദൈവം എപ്പോഴാണ് എന്റെ കൂടെ വന്നത്? നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചില്ലേ? യേശുവെ എന്റെ ഹൃദയത്തിൽ പ്രവേശിക്കണേ. എന്റെ കൂടെയിരിക്കണമെന്ന് യേശുവിനെ സ്വീകരിച്ചപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. യേശു നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിച്ചതിന് ശേഷം അവൻ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ബൈബിളിൽ പറയുന്നു. ദൈവം തന്നെ പറയുന്നു, ഞാൻ എങ്ങനെ നിന്നെ വിട്ടു പോകും? ഞാൻ നിന്നെ വിട്ടു പോവില്ല, നിന്റെ കൂടെ തന്നെ ഉണ്ടാകും, നിന്നെ കൈവിടുകയില്ല. അതുകൊണ്ട് നീ പരിഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. അപ്പോൾ യേശു കൂടെയുണ്ടെങ്കിൽ എങ്ങനെയുള്ള പരിതസ്ഥിതിയെയും കടന്നു പോകും. ഇപ്പോൾ നിങ്ങൾക്ക് ഭയവും പരിഭ്രമവും കൊണ്ടുവരുന്ന കാര്യം ശാശ്വതമായിട്ടുള്ളതല്ല. നിങ്ങളതിനെ കടന്നു പോകും, അത് കാണാതെ പോകും. അതുകൊണ്ട് ദൈവം പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, എന്തിനു ഭയപ്പെടുന്നു, എന്തിനു പരിഭ്രമിക്കുന്നു? ഞാൻ നിന്റെ കൂടെയില്ലേ? ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാം, നീ വാ എന്ന് ദൈവം നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പോരാട്ടങ്ങളും നിങ്ങൾക്ക് പരിഭ്രമം ഉണ്ടാക്കുന്നതായി തോന്നാം, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതായി തോന്നും, നിങ്ങളെ സ്തംഭിപ്പിച്ചിരിക്കുന്നതായി തോന്നും. പക്ഷേ ഒന്നും ചെയ്യില്ല, നിങ്ങൾ ആദ്യം അതിനെ ഈസിയായി കടന്നു പോകും. മരണത്തിന്റെ ഇരുണ്ട താഴ്വരയിലൂടെ കടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. ദൈവമേ, നീ എന്നോട് കൂടെയുണ്ടെന്ന് ദാവീദ് പറയുന്നു. മരണത്തിന്റെ ഇരുണ്ട താഴ്വര, അവിടെ ചെന്നാൽ മരണമായിരിക്കും, അവിടെ ഇരുട്ടാണ്. അതും എനിക്ക് കടക്കാനാകും, കാരണം ദൈവം എന്റെ കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ധൈര്യത്തോടെ പറയൂ, യേശുവേ അങ്ങന്റെ കൂടെയുണ്ട്, എന്നെ കൈവിടുകയുമില്ല, എന്നെ ഉപേക്ഷിക്കുകയുമില്ല, ഞാൻ ഭയപ്പെടുകയും പരിഭ്രമിക്കുകയുമില്ല. സാത്താനെ, നീ എന്നെ ഭയപ്പെടുത്തിയാലും ഞാൻ പരിഭ്രമിക്കുകയില്ല, ഭയപ്പെടുകയുമില്ല. യേശു എന്റെ കൂടെയുണ്ട്, ധൈര്യത്തോടെ പറയൂ, വായ തുറന്ന്. അവനാണ് ഭയത്തിന്റെ പുറകിലുള്ളത്, അവനാണ് പരിഭ്രമത്തിന്റെ പുറകിലുള്ളത്. നിങ്ങളെ ഭയപ്പെടുത്തി പരിഭ്രമിപ്പിച്ച് എല്ലാം മുടക്കണമെന്ന് കരുതുന്നു. നിങ്ങളിങ്ങനെ പറയൂ, ഞാൻ പറയാറുണ്ട്, ചിലപ്പോൾ ഭയവും പരിഭ്രമവും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ, സാത്താനെ, നിനക്കെന്നെ ഭയപ്പെടുത്താനാവില്ല, പരിഭ്രമിപ്പിക്കാനാവില്ല, എന്റെ കൂടെ യേശുവുണ്ട് എന്ന് സ്തുതിക്കാൻ ആരംഭിച്ചാൽ അവൻ ഓടിപ്പോകും, പരിതസ്ഥിതി മാറും. ഇപ്പോൾ പറയൂ, ദുഷ്ടനായ സാത്താനെ, നിനക്കെന്നെ ഭയപ്പെടുത്താനാവില്ല, പരിഭ്രമിപ്പിക്കാനാവില്ല, കാരണം യേശു എന്റെ കൂടെയുണ്ട്, എന്റെ ഉള്ളിലുണ്ട്. എന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. യേശുവെ, അങ്ങേക്ക് സ്തോത്രം. എന്റെ കൂടെയുള്ളതിനായി സ്തോത്രം. ഭയത്തെയും പരിഭ്രമത്തെയും മാറ്റുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.